ഇന്നത്തെ വിഷയം ഇവനാണ്. നമ്മുടെ വീടുകളിലൊക്കെ സർവ്വസാധാരണമായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ് ടോർച്ച് അല്ലേ. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റിൽ ഇതിൻ്റെ പല വേരിയബിൾസ് അവൈലബിൾ ആണ്, പല ബ്രാൻഡുകളിൽ അവൈലബിൾ ആണ് അല്ലേ. അതുകൊണ്ട് തന്നെ പല ടോർച്ചുകളുടെയും ചാർജിങ് പോർട്ടുകൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഇറങ്ങുന്നതൊക്കെ USB മിനി ടൈപ്പ് എ പോർട്ട് ഇറങ്ങുന്നുണ്ട്. അതേപോലെ ഒരു ടോർച്ചായിരുന്നു ഇത്. USB മിനി ടൈപ്പ് എ പോർട്ട് എല്ലാവർക്കും അറിയാം. കുറച്ച് കാലം മുന്നേ സാംസങ്ങിൻ്റെയൊക്കെ ഫോണിൽ വരുന്ന ചാർജിങ് പോർട്ട് അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ഒരു ഡയറക്ഷനിൽ മാത്രമേ പ്ലഗ് ഇൻ ചെയ്യാൻ പറ്റൂ. അത് നേരെ തിരിച്ച് കുത്തിയാൽ കയറില്ല, അതായത് ആ പോർട്ട് ഡാമേജ് ആവും. അപ്പോൾ എന്താ പറയുക, നമ്മുടെ പ്രായമായ ആൾക്കാരുടെ കയ്യിലൊക്കെ കിട്ടിയാൽ എന്തായാലും ചിലപ്പോൾ നേരെ കുത്തുന്നില്ല, തിരിച്ച് കുത്തും. അപ്പോൾ പ്രസ് ആവാതിരിക്കുമ്പോൾ ഒന്നുകൂടി അമർത്തി കുത്തും, ഡാമേജ് ആവും. അങ്ങനെ ഡാമേജ് ആയ ഒരു ടോർച്ചായിരുന്നു ഇത്. അപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, അതായത് ഈ ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ അത് റീപ്ലേസ് ചെയ്യാൻ അതിൻ്റെ ബോർഡ് ഇവിടെ കിട്ടിക്കണമെന്നില്ല. ചിലപ്പോൾ ടൗണിൽ പോകേണ്ടി വരും, ചിലപ്പോൾ ടൗണിൽ കിട്ടിക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതിൻ്റെ കൈ കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്കൊരു എളുപ്പമായിട്ട് തോന്നിയത് നമ്മുടെ EP സോക്കറ്റില്ലേ, ഓഡിയോൻ്റെ EP സോക്കറ്റാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ EP സോക്കറ്റിൻ്റെ സൈസ് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പിന്നെ DC സോക്കറ്റിലേക്ക് മാറി. അപ്പോൾ ഞാനിങ്ങനെ ഒരുപാട് പറഞ്ഞിട്ട് എന്താ പറയുക, ലാഗ് അടിപ്പിക്കുന്നില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അതിലേക്ക് പോകാം. എങ്ങനെ ഇതുപോലൊരു ടോർച്ച് നമുക്ക് എങ്ങനെ ഒരു DC സോക്കറ്റ് ഉപയോഗിച്ചിട്ട് പ്ലഗ് ഇൻ ചെയ്യാം. അതേപോലെ ഇതിൻ്റെ കേബിളിലും ചെറിയ മാറ്റം വരുന്നുണ്ട്. അതായത് നമ്മളെ ചാർജറിൻ്റെ കേബിൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് മിനി ടൈപ്പ് മെയിൽ പോർട്ടായിരിക്കും ഉണ്ടാവുക, അതായത് മെയിൽ പിന്നായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമുക്ക് ചേഞ്ച് വരുത്തണം, എന്നാലേ നമുക്ക് ഇതിന് യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ രണ്ടും എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നാല് വീഡിയോ കാണാം. ടോർച്ച് ഇതാണ്, ഇംപെക്സ് എന്ന ബ്രാൻഡിൻ്റെ ടോർച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത് USB A ടൈപ്പ് മിനി പോർട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് ഡാമേജ് ആയത്. ജസ്റ്റ് ഓക്കെ, ഇന്നലെ തല തിരിച്ച് കുത്തിയാലൊക്കെ ഇങ്ങനെ ഡാമേജ് ആയി പോകുന്നതാണ്, പ്ലഗ് ഇൻ ചെയ്യുന്നിടത്തുള്ള മിസ്റ്റേക്കാണ്. അപ്പോൾ നമുക്കിത് ആദ്യം ഡിസംബിൾ ചെയ്യണം. ഞാൻ ജസ്റ്റ് ബാറ്ററി യൂസ് ചെയ്തെടുക്കും. നമുക്കങ്ങനെ മാറ്റി വെക്കാം. നമ്മുടെ കയ്യിലുള്ള ഹെഡാണ്. അവന് ഇവിടെയാണ് നമ്മുടെ ഈ പോർഷനിലാണ് നമ്മുടെ മെയിൻ ബോർഡ് വരുന്നത്, ചാർജിങ് മാറ്റി വെക്കാനുള്ള. അപ്പോൾ നമുക്ക് ആ ബോർഡ് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പോർഷൻ ഹെഡ് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബോർഡ്. ഇനി ഇതെങ്ങനെ ഡിസംബിൾ ചെയ്യുക വെച്ചാൽ, ഇവിടെ കണ്ടോ, ഇതൊരു സ്ക്രൂ ആണ്. ജസ്റ്റ് കൈകൊണ്ട് ഇത് ഞാൻ ലൂസാക്കി വെച്ചുകൊണ്ട് കൈകൊണ്ട് തിരിച്ചത്, അല്ലെങ്കിൽ ജസ്റ്റ് എന്താ പ്ലെയറോടെ ടൈറ്റാക്കി പിടിച്ചിട്ട് തിരിച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇനി ഇത് ഊരി എടുക്കണമെങ്കിൽ ഇവിടെ വെക്കാം. ഇത് സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം ഇവിടെ ഒരു ചെറിയ ലോക്ക് ഉണ്ട്, ചെറിയൊരു ലോക്ക് സെറ്റപ്പ്. അതെല്ലാത്തിനും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇതിനൊരു ലോക്ക് ഉണ്ട്. നമുക്കതൊന്ന് ഊരിയെടുക്കാം. ഈ റബ്ബർ ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇത് ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് ട്വീസറോ അല്ലെങ്കിൽ നൈഫ് പോലത്തെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മുകളിലോട്ടേക്ക് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് തള്ളി കൊടുത്താൽ അത് കയ്യിൽ മുകളിലോട്ടേക്ക് പോന്നോളൂ. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഈ പോർഷനിൽ നിന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് പുള്ളി ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് തള്ളി കൊടുക്കാം. ഓക്കെ, ഈ സ്വിച്ച് പോരാതെ നോക്കണം. സ്വിച്ച് പോന്നാൽ ചെറിയ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഞാൻ ജസ്റ്റ് വേണം ഊരിയിട്ട് കാട്ടിത്തരാം. ഓക്കെ, സ്വിച്ചിൻ്റെ ഇനി സ്വിച്ച് ആരെങ്കിലും ഊരി പോരുവാണെങ്കിൽ ഇതാണ് ഇതിൻ്റെത്. ഈ ഒരു സംഭവം
ഇങ്ങനെ ഉണ്ടാവും. നേരെ ഇതാക്കുക. എന്നിട്ട് ഇങ്ങനെ തന്നെ നേരെ ഇതിലേക്ക് പുഷ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ മാറ്റിയേക്കാം. അപ്പം നമുക്ക് ഡീസോൾഡർ ചെയ്ത് എടുക്കേണ്ട ഭാഗം ഈ പോർഷനാണ്. ഈ രണ്ട് സോൾഡർ നമുക്ക് ഡീസോൾഡർ ചെയ്തിട്ട് ഈ ഒരു പോർഷൻ മൊത്തമായിട്ട്, ഈ ചാർജിങ് പോർഷൻ മൊത്തമായിട്ട് ഒഴിവാക്കാം. എന്നിട്ട് ഇവിടെ രണ്ട് വയർ കൊടുത്തിട്ട് നമ്മുടെ DC സോക്കറ്റ് അതിൽ സോൾഡർ ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സോൾഡറിങ്ങിൻ്റെ പരിപാടി നോക്കാം. അപ്പോൾ നമ്മുടെ സോൾഡറൊക്കെ ഒഴിവായി കഴിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആ പോർട്ട്. ഡാമേജ് ആയ പോർട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിനെക്കൊണ്ട് ഇനി പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ഇത് ഒഴിവാക്കി കളയാം. ഇനി നമുക്ക് ഇവിടെയുള്ള ഈ കണക്ഷൻ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. രണ്ട് വയർ കൊടുത്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്യണം. എന്നാലേ നമുക്ക് ആ DC സോക്കറ്റിന്മേൽ സോൾഡർ ചെയ്യാൻ പറ്റൂ. അപ്പോൾ നമുക്ക് വയർ വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാം. ഇവിടെ വയർ സോൾഡർ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ വ്യത്യസ്തമായ രണ്ട് കളറുള്ള വയർ തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാരണം അവിടെ രണ്ട് പോയിൻ്റാണുള്ളത്, ഗ്രൗണ്ടും അതുപോലെ 5 വോൾട്ടേജ്, പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയാം. അപ്പോൾ അത് മാറിപ്പോകാൻ പാടില്ല. കാരണം നമ്മൾ ഇൻപുട്ട് വോൾട്ടേജ് ആണ് ഇതിലൂടെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ മാറിക്കഴിഞ്ഞാൽ ആ ബോർഡ് ചില ICകളൊക്കെ കത്തിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കളർ കോഡ് നോക്കിയെടുക്കാം. ഞാനിവിടെ പോസിറ്റീവായിട്ട് ബ്ലൂവും അതേപോലെ നെഗറ്റീവായിട്ട് ഗ്രീനുമാണ് എടുക്കുന്നത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സോക്കറ്റിൻ്റെ ടെർമിനൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സെൻട്രലത്തെ പിന്നെ നമുക്ക് പോസിറ്റീവായിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ മൾട്ടിമീറ്റർ എടുത്തിട്ട് നമുക്ക് കണ്ടിന്യൂ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ഈ ടെർമിനലാണ് നമുക്ക് പോസിറ്റീവായി കിട്ടിയത്. അതായത് സോക്കറ്റിൻ്റെ സെൻട്രലിലെ ഈ കാണുന്ന ഈ പിന്നിലെ ഇതാണ് നമ്മുടെ പോസിറ്റീവ്. അപ്പോൾ ഇതിന്മേൽ നമ്മൾ ബ്ലൂ വയർ കൊടുക്കാം. അതേപോലെ അത് നെഗറ്റീവ് ആയതുകൊണ്ട് ഗ്രീന് അതുമായി കണക്ട് ചെയ്യാം. നമ്മുടെ വയർ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് അതിൽ ഇതുപോലെ സ്ലീവ് യൂസ് ചെയ്യാം.
അതാകുമ്പോൾ ഈ സോക്കറ്റ് നമ്മൾ ടോർച്ചിലെ ബോർഡിലേക്ക് അങ്ങോട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ കണക്ഷൻസുമായിട്ട് ടച്ചായി ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്ലീവ് ഉപയോഗിക്കുന്നത് വളരെ നന്നാവും. അപ്പോൾ ഈ 2 വയറും ടെർമിനലിലേക്ക് നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ പോസിറ്റീവും നെഗറ്റീവും സോൾഡർ ചെയ്ത് കൊടുക്കാം. നമ്മളിതാ ഇവിടെ സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്ലീവ് ഒന്ന് ടെർമിനലിലേക്ക് കയറ്റി വെക്കാം. എന്നിട്ടൊന്ന് ചൂടാക്കിയാൽ ഇതിൻ്റെ സൈസ് റെഡ്യൂസ് ചെയ്തിട്ട് ടൈറ്റ് ആയി നിന്നോളൂ. ഓക്കെ, സ്ലീവ് റെഡിയായി. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഒന്ന് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഒന്നുകൂടി സേഫ് ആയിരിക്കും. ആ പുറത്തേക്ക് തള്ളിക്കുന്ന ചെറിയൊരു ലെഗൊക്കെ കണ്ടില്ലേ, അപ്പോൾ അതിന് വേണമെങ്കിൽ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് സേഫ് ആയിരിക്കും. അപ്പോൾ ഈ സോക്കറ്റ് നമുക്കിനി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കണം. അപ്പോൾ ഫുള്ളായിട്ട് താഴേക്ക് പോയത്തില്ല, കുറച്ച് മുകളിലായിട്ടുണ്ടാവും. അപ്പോൾ അത് അവിടെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഗ്ലൂ ഗൺ ഒന്ന് അപ്ലൈ ചെയ്ത് സെറ്റാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ടോർച്ചിലുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ പാർട്സൊക്കെ എടുത്തിട്ട് അസംബിൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ടോർച്ചിൻ്റെ പരിപാടി കഴിഞ്ഞ് സോക്കറ്റ് ഇത്രയും ഭാഗം പുറത്തോട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് നമുക്ക് പിന്നിൻ്റെ പണി നോക്കാം. ചാർജറിൻ്റെ പാർട്ടിലേക്കുള്ള പണി നോക്കാം. ഇതാണ് നമ്മുടെ ചാർജർ വരുന്നത്. ഇതിൻ്റെ കേബിള് മിനി ടൈപ്പ് എ പോർട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഇത് ഡീസിൻ്റെ പിന്ന് കയറ്റണം. ഇതാണ് നമ്മുടെ DC പിന്ന്. അപ്പോൾ ഈ വയർ നമുക്ക് ഇതിലേക്ക് സോൾഡർ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ടെർമിനൽ നമുക്ക് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇതിൻ്റെ ഈ സെൻറ്ററിൽ വരുന്ന പോർഷൻ കണ്ടോ, അതാണ് നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ടെർമിനൽ ഇത് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൾട്ടിമീറ്റർ വെച്ചിട്ട് കണ്ടിന്യൂറ്റിയും ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ് പോസിറ്റീവ്, ഇതാണ് ഗ്രൗണ്ട്.
അപ്പോൾ കേബിളിലെ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗ്ലൂ ഗൺ അതിൻ്റെ ഇടയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ കവറും കൂടി ടൈറ്റായി കഴിഞ്ഞാൽ പരിപാടി ഫുൾ ഓക്കെ. അപ്പോൾ നമ്മുടെ കേബിളും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഡയറക്റ്റ് പ്ലഗ് കുത്തി ചാർജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റുള്ള വീഡിയോയിൽ വീണ്ടും കാണാമെന്ന് പ്രതീക്ഷയോടെ. ബൈ.